പാർട്ടിയെയും നഗരസഭാ ഭരണസമിതിയെയും അറിയിക്കാതെ വിദേശത്തേക്ക് പോയതായി ആരോപണം നേരിടുന്ന കൗൺസിലർ തിരിച്ചെത്തിയതോടെ മുക്കൻ നഗരസഭയിൽ ഇടത് ഭരണസമിതിക്ക് താൽക്കാലിക ആശ്വാസം. കാഞ്ഞിരമൊഴി ഡിവിഷൻ കൗൺസിലർ അനിതകുമാരിയാണ് രണ്ടു മാസത്തോളം നീണ്ട വിദേശവാസത്തിന് ശേഷം നാട്ടിൽ തിരിച്ചെത്തിയത്. ഭരണപക്ഷത്തുള്ള കൗൺസിലർ അവധി അപേക്ഷ നൽകാതെ വിദേശത്തേക്ക് പോയത് വലിയ വിവാദവുമായിരുന്നു. ജോലി ആവശ്യാർത്ഥം വിദേശത്തേക്ക് പോയ അനിതകുമാരിയുടെ അവധി അപേക്ഷ കൗൺസിൽ യോഗത്തിൽ ചർച്ച ചെയ്യുന്നതിനിടെ ഭരണപ്രതിപക്ഷ അംഗങ്ങൾ ഏറ്റുമുട്ടുകയും ചെയ്തിരുന്നു. നഗരസഭാ ചെയർമാൻ ഉൾപ്പെടെ ഭരണപക്ഷത്തെ 9 പ്രതിപക്ഷത്തെ 7 കൗൺസിലർമാർക്ക് സംഭവത്തിൽ പരിക്കേൽക്കുകയും 7 കൗൺസിലർമാർക്കെതിരെ മുക്കം പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. കൗൺസിലറുടെ ലെറ്റർ പാഡിൽ ഭരണപക്ഷം വ്യാജ ലീവ് ലെറ്റർ ഉണ്ടാക്കി യോഗത്തിൽ അവതരിപ്പിച്ചിരിക്കുകയാണെന്നാണ് UDF വെൽഫെയർ പാർട്ടി BJP കൗൺസിലർമാരുടെ ആരോപണം. മുസ്ലിം ലീഗ് വിമതന്റെ പിന്തുണയോടെ മുക്കം നഗരസഭയിൽ ഭരണം കൈയാളുന്ന CPMന് കൗൺസിലറുടെ വിദേശയാത്ര വലിയ ഭരണപ്രതിസന്ധിയും സൃഷ്ടിച്ചിരുന്നു. പോകുന്നതിൻ്റെ തലേദിവസമാണ് ഭരണപക്ഷത്തെ കൗൺസിലർമാർ യാത്ര അറിഞ്ഞതെന്നും പറയപ്പെടുന്നു. 33 നഗരസഭാ ഭരണസമിതിയിൽ ഇടതുപക്ഷത്തിന് 15 UDFന് 12 വെൽഫെയർ പാർട്ടിക്ക് 3 BJPക്ക് 2 അംഗങ്ങളാണുള്ളത്. ഇരട്ടക്കുളങ്ങര ഡിവിഷനിൽ നിന്ന് വിജയിച്ച സ്വതന്ത്രൻ അബ്ദുൽ മജീദിൻ്റെ പിന്തുണയോടെയാണ് CPM ഇത്തവണ ഭരണം പിടിച്ചത്. അനിതകുമാരി പോയതോടെ കൗൺസിലിൽ ഇടതുപക്ഷത്തിൻ്റെ അംഗബലം 14 കുറയുകയും ചെയ്തു. അബ്ദുൽ മജീദ് പിന്തുണച്ചാലും അംഗബലം UDFന് ഒപ്പമേ എത്തുകയുള്ളൂ എന്നാണ് CPMനെ വെട്ടിലാക്കിയത്. അതേസമയം കൗൺസിലർ ഇനി വിദേശത്തേക്ക് തിരിച്ചു പോകുമോ എന്ന കാര്യവും വ്യക്തമല്ല. ഈ മാസം നടക്കുന്ന നഗരസഭാ യോഗത്തിൽ ഇവർ പങ്കെടുക്കുമെന്നാണ് സൂചന. ന്യൂസ് ബ്യൂറോ മുക്കം.